ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലൻ ചിക്കൻ ഗ്രില്ലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചിക്കനും വെജിറ്റബിൾസൊക്കെ ഒരു നല്ലൊരു മസാല ഒക്കെ ചേർത്തിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ ഇനി വരുന്നത്, അപ്പോൾ നമുക്ക് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനൊരു ക്യാപ്സിക്കം, പിന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, ഇതാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിങ്ങനെ ഒന്നുകിൽ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കണലുണ്ടെങ്കിൽ എന്തെങ്കിലും റാപ്പ് ചെയ്തിട്ട് ഫോയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് റാപ്പ് ചെയ്തിട്ട് അതൊന്ന് ചുട്ടെടുക്കാം. എന്നിട്ട് ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ നല്ല ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഡ്രൈഡ് ഒറിഗാനോ ലീവ്സ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഓയിൽ, പിന്നെ വിനീഗറിന് പകരം ലൈം ജ്യൂസ് വേണമെങ്കിലും ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്കിന്നുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മസാല കംപ്ലീറ്റ് അതിൽ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു 3/4 ഭാഗം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ബാക്കിയുള്ള മസാല നമുക്ക് വെജിറ്റബിൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ വെജിറ്റബിൾ ഞാൻ ഇവിടെ കുറച്ച് ബ്രോക്കോളി, പൊട്ടാറ്റോ, ക്യാപ്സിക്കം, ഉള്ളി, പിന്നെ ബീൻസ്, മഷ്റൂം, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏതാണോ അതൊക്കെ എടുക്കുക. കോളിഫ്ലവറൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇത് ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്, എന്നാലേ ചിക്കനിലേക്കൊക്കെ നല്ലോണം മസാല പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറച്ചേരെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒരു ഫോയിൽ വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചുറ്റിലും വെജിറ്റബിൾസും കൂടെ ഇട്ടിട്ട് വേറൊരു ഫോയിൽ എടുത്തിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്യാം. എന്നിട്ടാണ് ഓവനിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതിനി 1 മണിക്കൂർ ഗ്രില്ല് ചെയ്യണം. പക്ഷേ 1 മണിക്കൂറിൽ 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ മേൽഭാഗം നമ്മൾ ഫോയിൽ വെച്ചിട്ടാണല്ലോ മൂടുന്നത്, അതൊന്ന് തുറന്ന് വെച്ചിട്ടാണ് ബാക്കി 10 മിനിറ്റും കൂടെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് അതിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് ഗ്രില്ലായിട്ട് വരിക. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പം ഇനി ഓവൻ ഇല്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചിക്കന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പാനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. സാധാ പാൻ ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഇങ്ങനെ ഓയിൽ എന്തെങ്കിലും തടവിയിട്ട് 2 ഭാഗം ഒന്ന് നല്ലോണം ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. വെജിറ്റബിൾസ് അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞപ്പം ഇത് ഓവനിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ മേലെയുള്ള ഫോയിൽ മാറ്റുക. എന്നിട്ട് തിരിച്ച് വീണ്ടും ഓവനിലേക്ക് തന്നെ വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റും കൂടെ അതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഫൈനലി നമ്മൾ ചിക്കൻ ഗ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഗ്രേവി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെജിറ്റബിളും ചിക്കനൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഗ്രേവി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ കുബൂസോ ചപ്പാത്തിയോ എന്താണ് സെർവ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ മതി. ഈവൻ ചോറിൻ്റെ കൂടെ ആയാലും ആ ഗ്രേവി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ഇവിടെ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഫൈനലി നമുക്ക് കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി ഗ്രില്ല് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ദാറ്റ്സ് മീ സർസി ഷാരിഫ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ. അസ്സലാമു അലൈക്കും.